നമ്മുടെ തമന്ന മാഡത്തിന്റെ കാവാലപ്പാട്ടൊക്കെ മികച്ച ചേരിക്കുന്നു. ലാൽ സാറിനെ കാണിക്കുമ്പോ എല്ലാം ഓഡിയൻസ് ഇളയും അറിയാണ്. രജനി അണ്ണന്റെ വമ്പൻ തിരിച്ചുവരവാണ്. ശക്തമായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രമാണ്. നമ്മുടെ ജയിലർ എന്ന പടത്തൊക്കെ പറയുമ്പോൾ നമ്മൾ ഈ പടം ഇറങ്ങുമ്പോൾ തന്നെ നമ്മൾ ഒരുപാട് പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. അത് ഇതിൻ്റെ കാസ്റ്റിങ് ഏത് രീതിയിലാണെന്നുള്ള കാര്യം നമ്മൾ അതിനകത്ത് ലാൽ സാറ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഒരുപാട് നമ്മൾ പ്രസിദ്ധരായ ആൾക്കാർ ജാക്കി ഷെറോഫ് ലാൽ സാർ പിന്നെ എനിക്ക് പേരറിയാൻ പാടാത്ത വളരെ പ്രസിദ്ധരായ കുറേ വ്യക്തികളൊക്കെ ഉണ്ട്. നമ്മുടെ പുനീത് രാജകുമാറിൻ്റെ മോഹഭാവമുള്ള ആ അദ്ദേഹത്തെ കാണുന്ന പോലെ തോന്നുന്നു. അങ്ങനത്തെ ചില ആൾക്കാരൊക്കെ ഇതിനകത്തുണ്ട്. എന്തായാലും ഇത്രയും സ്റ്റാർ കാസ്റ്റ് വെച്ചുകൊണ്ട് അതായത് മേക്ക് ചെയ്യാനായിട്ട് ഇതിൻ്റെ സ്റ്റോറി ബേസിൻ്റെ ഡയറക്ഷൻ ബേസിലും ഇതിൻ്റെ സംവിധായകനായ നെൽസണ് അതിന് നീതി പുലർത്താൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ലാൽ സാറിനെ കാണിക്കുമ്പോൾ എല്ലാം ഓഡിയൻസ് ഇളയും അറിയാണ്. കാരണം ചെറിയൊരു വേഷമാണ് പുള്ളി ചെയ്തെങ്കിൽ പോലും ഇളയും അറിയുന്നുണ്ട്. അപ്പോൾ ആ ലാൽ സാറിനുള്ള സ്നേഹം നമുക്ക് അതിനകത്ത് മനസ്സിലാക്കും. കാണുമ്പോൾ പ്രേക്ഷകരെ കൊടുത്തുനിന്ന് കാണുന്ന ഓരോരുത്തർക്കും അത് നമുക്ക് മനസ്സിലാവും. രജനീകാന്ത് കൊള്ളാം. രജനീകാന്ത് അത് തലൈവർ തലൈവർ തന്നെയാണ്. പുള്ളി അത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അതിനകത്ത് ഇൻ്റർവ്യൂ ശേഷം പുള്ളി ഒരു പഴയ ലുക്കിൽ വരുന്നുണ്ട്. അത് ഞാൻ അതിൻ്റെ സ്പോയിലർ പറയുന്നില്ല, അത് പറയാൻ പാടില്ല. രജനീകാന്ത് എന്ന് പറയുന്ന നടൻ അതായത് ദേശീയ അവാർഡൊന്നും കിട്ടിയില്ലെങ്കിൽ പോലും അതായത് ജനങ്ങളുടെ അവാർഡാണ് ഏറ്റവും വലിയ അവാർഡെന്ന് തെളിയിച്ച ഒരു വ്യക്തിയാണ് രജനി സാറിൻ്റെ ആ കഥാപാത്രം. എന്ത് ചെയ്താലും മാസാണ്, ക്ലാസ്സാണ്. ആ പഴയ സ്റ്റൈലിലേക്കുള്ള രജനീകാന്ത് ഇതിനകത്ത് വന്നിട്ടുണ്ട്. എന്താ ഇതൊരു പാൻ വേൾഡ് മൂവിയാണ്. ഇതിനകത്ത് പിന്നെ എടുത്തു പറയാത്തൊരു കാര്യം, നമ്മൾ മലയാള സിനിമയെ കാണാത്ത ഒരു വില്ലനാണ് ഇതിനകത്ത് വിനായകൻ. വിനായകൻ എന്ന് പറയുന്നത് രജനി സാറിനോടൊപ്പം തന്നെ നിന്ന് മത്സരിച്ച് ഒരു ഒരു വില്ലനാണ് ഇതിനകത്തുള്ളത്. പിന്നെ നമുക്ക് ചിലപ്പോൾ ഇത്ര വയലൻസൊക്കെ ഇത്ര കൂടുതലായിട്ട് തോന്നി. ഇതുവരെ കാണാത്ത രീതിയിലുള്ള വയലൻസൊക്കെ കുറച്ചുണ്ട്. അത് ആ സിനിമയുടെ ഒരു പ്രത്യേകത കൊണ്ടാണ്. എന്തായാലും ഒരു സൂപ്പർ പടമാണ്. ആ ബി ജി എം സൂപ്പറാണ്. കാരണം ഓരോ നിമിഷവും നമ്മൾ ബി ജി എം നമ്മൾ പിടിച്ചെത്തുന്ന ബി ജി എം ആണ്. അപ്പോൾ എന്തായാലും ഇതൊരു സൂപ്പർ ഹിറ്റ് പടമായിട്ട് മാറും. ഓൾ വേൾഡ് പാൻ വേൾഡിൽ രജനി സാറിന് ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തെല്ലാം ഒരുപാട് ആരാധകരുണ്ട്. അദ്ദേഹത്തെ പടം ജപ്പാനിലായാലും ചൈനയിലായാലും എല്ലാം നല്ല രീതിയിൽ ആഴ്ചകളോളം ഓടുന്ന നമുക്കറിയാം. അദ്ദേഹത്തിൻ്റെ പടയപ്പൊക്കെ മാസങ്ങളോളം ജപ്പാനിൽ ഓടിയ ചരിത്രമൊക്കെ എനിക്കറിയാം. എന്തായാലും ഇതൊരു പാൻ വേൾഡ് മൂവിയാണ്. ഇതിൻ്റെ കാസ്റ്റിംഗ് എന്തായിട്ടുണ്ട്, ഡയറക്ഷൻ കൊള്ളാം, എല്ലാം കൂടെ കണ്ടിരിക്കാവുന്ന നല്ലൊരു പടം. ജയിലർ എന്ന് പറഞ്ഞ ചിത്രം നമ്മുടെ രജനി അണ്ണൻ്റെ വമ്പൻ തിരിച്ചുവരവാണ്. പിന്നെ അതിലൊപ്പം തന്നെ നമ്മുടെ മലയാളത്തിൻ്റെ സ്വന്തം ലാലേട്ടൻ നിറഞ്ഞാടിയിരിക്കുകയാണ്. പിന്നെ എനിക്ക് എടുത്തു പറയാവുന്ന എന്ന് പറഞ്ഞാൽ നമ്മുടെ വിനായകൻ്റെ ശക്തമായിട്ടുള്ള ഒരു വില്ലൻ കഥാപാത്രമാണ്. അത് എടുത്ത് പറയാതിരിക്കാൻ വയ്യ. ഈ മൂന്ന് പേരുടെയും ഒരു നിറഞ്ഞാട്ടം തന്നെയാണ്. അതേപോലെ തന്നെ അവർക്ക് സപ്പോർട്ടായിട്ട് ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. നമ്മുടെ മലയാളത്തിൽ നിന്ന് തന്നെ ഒരുപാട് പേർക്ക് അവസരം ഡയറക്ടർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഒന്ന് രണ്ട് സീനിൽ വന്നു പോകുന്ന സൂരജ് പോപ്പ് എന്ന് പറഞ്ഞാൽ അവർ നടൻ്റെ ഒരു എൻട്രി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നല്ല ഒരു മലയാളികളെ സംബന്ധിച്ചിട്ട് നല്ല ഒരു കാര്യമാണ്. എന്തായാലും നമ്മുടെ ഫാൻസിന് ആഘോഷിക്കാൻ പറ്റിയ ഒരു നല്ല ചിത്രം തന്നെയാണ് ജയിലർ എന്ന് പറഞ്ഞാൽ. ഇതിൻ്റെ മ്യൂസിക്കിൻ്റെ കാര്യം ബി ജി എം ഒക്കെ എടുത്തു പറയേണ്ടതാണ്. എന്തായാലും ഈ നമ്മൾ വന്ന് കണ്ടാൽ കാശി പോകില്ല എന്ന് തന്നെ പറയാം. അനേവർക്കും നമസ്കാരം. ഇന്നേ ദിവസം ഞാൻ പ്രസംഗമണൻ എന്ന മൂവി റിവ്യൂവർ ഇന്ന് തിയേറ്ററിൽ വന്നിരിക്കുന്നത് നമ്മുടെ ജയിലർ പടം കാണാനാണ്. ഞാനിന്ന് മനിതയിലല്ല, നമ്മൾ പി വി ആറിലാണ് കണ്ടത്. ഒരു ആക്ഷൻ സീക്വൻസിന് വേണ്ട എല്ലാ ചേരുവകളുള്ള സിനിമയാണ്. രജനി സാറ് അരടിക്കുകയാണ് അയിഞ്ഞടിക്കുന്നത് തന്നെ പറയാം. ത്രസിപ്പിക്കുന്ന അഭിനയ മുഹൂർത്തങ്ങൾ ഒരു നോട്ടത്തിലായിക്കോട്ടെ, ഒരു ഭാവത്തിലായിക്കോട്ടെ, പ്രേക്ഷകരെ പിടിച്ചിരുത്തി കാണിക്കുന്ന നടനാണ്, അഭിനയം കാണിക്കുന്ന നടനാണ് നമ്മുടെ രജനി സാറ്. പണ്ട് ഭാഷയെന്ന ചിത്രമായിക്കോട്ടെ, കഴിഞ്ഞ പ്രാവശ്യം ഇറങ്ങിയ അണ്ണാത്തെ ആയിക്കോട്ടെ, ഓരോ ചിത്രങ്ങൾ കഴിയുമ്പോഴും ഓരോ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കുകയാണ് അർജുൻ സാറ്. പിന്നെ ലാലേട്ടൻ എന്ന നടൻ ഇതിനകത്ത് ആക്ഷൻ സീക്വൻസും ഇമോഷണൽ സീക്വൻസിലൊക്കെ വരുന്നു പോകുന്നുണ്ട്. ഒരു വില്ലൻ ക്യാരക്ടറായിട്ട് നമ്മുടെ ലാലേട്ടൻ വരുന്നു പോകുന്നുണ്ട്. മികച്ചതായിട്ട് ചെയ്തിരിക്കുന്നു. ലാലേട്ടൻ്റെ ഡ്രസ് കോഡ് മികച്ചതാണ്. പിന്നെ ഇതിൽ ആദ്യമല്ല അവസാനം സ്കോർ ചെയ്തിരിക്കുന്ന വില്ലൻ നമ്മുടെ വിനായകൻ സാറാണ്. ത്രസിപ്പിക്കുന്ന പേടിപ്പിക്കുന്ന രംഗങ്ങളാണ് വിനായകൻ സാറിൽ നിന്ന് കിട്ടിയിരിക്കുന്നത്. പിന്നെ ഇതിൽ നായികയായിട്ട് അഭിനയിച്ചിരിക്കുന്നത് നായിക നമ്മുടെ തമന്ന മാഡത്തിൻ്റെ കാവാല പാട്ടൊക്കെ മികച്ചതായിട്ട് ചേരിക്കുന്നു. പിന്നെ കുറച്ച് ഡയലോഗ് സീൻസൊക്കെ ഉണ്ട്. ഒരു നടിയായിട്ട് തന്നെയാണ് ഇതിനകത്ത് അഭിനയിച്ചിരിക്കുന്നത് തമന ചേച്ചി. അപ്പോൾ രജനി സാറിൻ്റെ ഒരു ആറാട്ട് തന്നെ എന്ന് പറയാം. സിനിമ ഗംഭീരമായിട്ടുള്ള ഫൈവ് സീക്വൻസ് കൊണ്ട് നമ്മളെ ത്രസിപ്പിക്കുകയാണ്. റേറ്റിംഗ് 5/5.